തീരദേശ ഹൈവേയുടെ പുതിയ അലൈൻമെന്റ് മൂലം വീടുകൾ നഷ്ടപ്പെടുമെന്ന ഭീതിയിലാണ് ദ്വീപ് പഞ്ചായത്തായ വലിയ പറമ്പയിലെ നിരവധി കുടുംബങ്ങൾ. പലയിടത്തും ശരാശരി 100 മീറ്റർ മാത്രം വീതിയുള്ള പ്രദേശങ്ങൾക്ക് നടുവിലൂടെയാണ് തീരദേശ ഹൈവേയും കടന്നുപോകുന്നത്. വീതി നന്നേ കുറഞ്ഞ് കടലിനും കായലിനുമിടയിൽ നീണ്ടുകിടക്കുന്ന ദ്വീപ് പഞ്ചായത്താണ് ചെറുവത്തൂരിന് പടിഞ്ഞാറുള്ള വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത്. പലയിടത്തും ശരാശരി 100 മീറ്ററൊക്കെയാണ് വീതി. ഇങ്ങനെയൊരു പഞ്ചായത്തിന്റെ ഒത്ത മധ്യഭാഗത്തുകൂടിയാണ് നിർദ്ദിഷ്ട തീരദേശ ഹൈവേയുടെ പുതിയ അലൈൻമെന്റ്. ഇതുവഴി റോഡ് വന്നാൽ 31 വീടുകളെ അത് ബാധിക്കും. നിലവിൽ സർവേ നടത്തി വീട്ടുമുറ്റമുൾപ്പെടെ കുറ്റിയടിച്ചു കഴിഞ്ഞു. കടൽ കയറ്റത്തിന്റെയും തീരദേശ പരിപാലന നിയമത്തിന്റെയും ഭീഷണിയിൽ കഴിയുന്ന വലിയ പറമ്പുകാർക്ക് ഇരുട്ടടിയാവുകയാണ് തീരദേശ ഹൈവേ. എൻ്റെ വീട്ടിൻ്റെ തൊട്ട് മുമ്പിലായിട്ടാണ് കുറ്റി കുത്തിയത്. അത് നമുക്ക് വലിയ ഇതായിട്ടാണ് പോകുന്നത്. നമുക്കൊന്നു വെച്ചാൽ മത്സ്യത്തൊഴിലാളിയാണ് നമ്മൾ, കടലും പുഴയും പണിക്ക് പോകുന്നതാണ്. ഇതെല്ലാം വരുന്നതെന്ന് വെച്ചാൽ നമ്മിന് പുറത്ത് പോയിട്ട് ഒരു പണിയും നമുക്ക് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതെന്താ ഈ സർക്കാർ ഇടപെട്ടിട്ട് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണുന്നതാണ്. നമുക്ക് കുറേ വീട് നമ്മൾ മത്സ്യത്തൊഴിലാളികൾ വീട് പോകുന്നുണ്ട്. നമുക്കെന്ന് വെച്ചാൽ ഈ കടലും പുഴ മാത്രമേ ഇല്ല, മറ്റേ ഒരു പണി നമുക്കാവില്ല. ഇത് ഈ തീരദേശ ഹൈവേ വരുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് നഷ്ടമാണ് വരുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ.